ക്വിസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ബഷീർ ദിന ക്വിസിന് ചോദിക്കാൻ സാധ്യതയുള്ള 50 ഉറപ്പായ ചോദ്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനു മുൻപ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഈ ചാനലിൽ ഇനി നടക്കാൻ പോകുന്ന ബഷീർ ദിന ക്വിസിന് നിങ്ങളേവരും പങ്കെടുക്കുക. അതിന് ഈ വീഡിയോ മുഴുവനായും കാണുക, നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. നമുക്ക് ഇനി നേരെ വീഡിയോയിലോട്ട് പോകാം. ഒന്നാമത്തെ ചോദ്യം, വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ചത് എന്നാണ്? ഉത്തരം 1908 ജനുവരി 21. രണ്ടാമത്തെ ചോദ്യം, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ യഥാർത്ഥ പേര് എന്താണ്? ഉത്തരം കൊച്ചു മുഹമ്മദ്. വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ച കൊല്ലവർഷ തീയതി ഏതാണ്? ഉത്തരം 1083 മകരം 8. നാലാമത്തെ ചോദ്യം, ബഷീറിൻ്റെ ജന്മസ്ഥലം എവിടെയാണ്? ഉത്തരം വൈക്കം താലൂക്കിലെ തലയോലപ്പറമ്പിൽ. ബഷീറിൻ്റെ പിതാവിൻ്റെ പേരെന്ത്? ഉത്തരം കായി അബ്ദുറഹ്മാൻ. ബഷീറിൻ്റെ മാതാവിൻ്റെ പേര് എന്ത്? ഉത്തരം കുഞ്ഞാത്തുമ്മ. മലയാളത്തിൻ്റെ സുൽത്താൻ എന്നറിയപ്പെടുന്നതാര്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ബഷീർ ആരെ കാണാനായാണ് ഒളിച്ചോടിയത്? ഉത്തരം മഹാത്മാ ഗാന്ധി. ബഷീറിൻ്റെ സഹോദരങ്ങൾ ആരെല്ലാം? അബൂബക്കർ, അബ്ദുൽ ഖാദർ, ഹനീഫ, ഫാത്തിമ. ബഷീർ വിവാഹിതനായ വർഷം ഏത്? ഉത്തരം 1958. ബഷീറിൻ്റെ മക്കൾ ആരെല്ലാം? ഉത്തരം ഷാഹിന, അനീസ്. ബഷീറിനെ ഭാര്യയും മക്കളും വീട്ടിൽ കളിയാക്കി വിളിച്ചിരുന്ന പേരെന്ത്? ഉത്തരം ടാറ്റ. ബഷീറിൻ്റെ ഭാര്യയുടെ പേരെന്ത്? ഉത്തരം ഫാബി ബഷീർ. ഫാബി ബഷീറിൻ്റെ ആത്മകഥ ഏത്? ഉത്തരം ബഷീറിൻ്റെ എടിയെ. ബഷീറിൻ്റെ ആദ്യത്തെ കഥയുടെ പേരെന്ത്? ഉത്തരം തങ്കം. ആദ്യ കഥ പ്രസിദ്ധീകരിച്ച പത്രം ഏത്? ഉത്തരം ജയകേസരി. ബഷീറിൻ്റെ ആദ്യ കൃതി ഏത്? ഉത്തരം പ്രേമലേഖനം 1942. ബഷീറിൻ്റെ ആദ്യ നോവൽ ഏത്? ഉത്തരം ജീവിത നിഴൽപ്പാടുകൾ. ഗാന്ധിജിക്കൊപ്പം ബഷീർ പങ്കെടുത്ത സമരം ഏത്? ഉത്തരം ഉപ്പു സത്യാഗ്രഹം. ബഷീറിൻ്റെ ആത്മകഥ ഏത്? ഉത്തരം ഓർമ്മയുടെ അറകൾ. ബഷീറിൻ്റെ ജീവചരിത്ര കൃതിയുടെ പേരെന്ത്? ഉത്തരം ബഷീറിൻ്റെ ഐരാവതങ്ങൾ. ബഷീറിൻ്റെ ഐരാവതങ്ങൾ എന്ന ജീവചരിത്ര കൃതിയുടെ രചയിതാവ് ആര്? ഉത്തരം EM അഷ്റഫ്. ബഷീറിന് ഏറ്റവും ഇഷ്ടമുള്ള ഗാനമേത്? ഉത്തരം സോജ രാജകുമാരി എന്ന ഗാനം. ഭാർഗവി നിലയം എന്ന സിനിമയുടെ സംവിധായകൻ ആര്? ഉത്തരം M വിൻസെന്റ്. ഭാർഗവി നിലയം എന്ന ചിത്രത്തിൻ്റെ നടൻ ആരായിരുന്നു? ഉത്തരം മധു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. തുടർന്നും ക്വിസ് വീഡിയോകൾ ലഭിക്കാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ നടക്കാൻ പോകുന്ന ബഷീർ ദിന ക്വിസിൽ പങ്കെടുക്കുക. അതിനുവേണ്ടി ഈ വീഡിയോ മുഴുവൻ കണ്ട് തുടർന്ന് വരുന്ന വീഡിയോകൾ മുഴുവനായും കാണും. ക്വിസിൽ മികച്ച രീതിയിൽ പങ്കെടുക്കുക, വിജയം വരിക്കുക. നിങ്ങൾക്ക് ഏവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. പുതിയ വീഡിയോയുമായി വരുന്നതുവരേക്കും ഗുഡ് ബൈ.